ഗൈസ് എനിക്ക് തെർമാക്കോളിറ്റി. അപ്പം ഞാൻ വെറുതെ ഒന്ന് തോക്കുണ്ടാക്കാൻ നോക്കിയതാ. ശരിക്കും പറഞ്ഞ തെർമാക്കോളിൻ്റെ വലുപ്പതാ ഇത്രയായിട്ടുണ്ടായിരുന്നു, നല്ല വലുപ്പമുണ്ടായിരുന്നു. അതിപ്പോൾ പൊട്ടി ഇത്രയായി. അപ്പോൾ പൊട്ടിയ ഭാഗം ഉണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ നോക്കിയതാ. അത്ര സീനൊന്നല്ല. ഇതാ സാധനം. ഓട്ടൊക്കെ ഉണ്ട് മുന്നിൽ. വെറുതെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കി. ഞാൻ ഫെയിലാവല്ല, ജസ്റ്റ് ഒന്നുണ്ടായി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.